നാളെ മഴയ്ക്ക് സാധ്യത. രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ പ്രദേശത്തും തീരദേശങ്ങളിലും രാവിലെ മുതൽ മഴയുണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മഴ ചൊവ്വാഴ്ച വരെ തുടരും. അതേസമയം താപനില കൂടുമെന്നാണ് വിലയിരുത്തൽ. ദുബായിൽ താപനില 28 ഡിഗ്രി സെൽഷ്യസ് വരെയും അബുദാബിയിൽ 31 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയുണ്ട്. 23 ഡിഗ്രി സെൽഷ്യസ് ആണ് കുറഞ്ഞ താപനിലയായി കണക്കാക്കുന്നത്. കാറ്റിന്റെ വേഗം മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ ആവാൻ ഇടയുണ്ടെന്നും കടൽ പ്രക്ഷുബ്ധമായിരിക്കുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കി.